Krishna Hare Krishna Hare Hare Rama Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna. ഹരേ കൃഷ്ണ. ശ്രീ രാധാഗോവിന്ദ മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരുവിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓമജ്ഞാനതിമിരാന്തസ്യാനനാശനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം. ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാത്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാം ച. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രീം. വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാ നമാമി ഭക്തശക്തികം. നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ ഗൗരതിഷേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. श्रील प्रभुपाद की जय महाराज की जय. निताय गुरु प्रेमानंदे हरे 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 कृष्ण. श्रीमद् भागवतम द्वितीय स्कंदम രണ്ടാം അധ്യായം ശ്ലോകം 35. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാൻ സർവഭൂതേഷു ലക്ഷിതാ സമാത്മന ഹരി ദൃശ്യേർബുദ്ധ്യാദിഭിർഭ്രഷ്ടാ ലക്ഷണൈരനുമാപകൈ. ഭഗവാൻ സർവഭൂതേഷു ലക്ഷിതാ സ്വാത്മനാ ഹരി ദൃശ്യേർബുദ്ധ്യാദിഭിർഭ്രഷ്ടാ ലക്ഷണൈരനുമാപകൈ. ഭഗവാൻ സർവഭൂതേഷു ലക്ഷിതാ സ്വാത്മനാ ഹരി ദൃശ്യേർബുദ്ധ്യാദിഭിർദൃഷ്ടാ ലക്ഷണൈരനുമാപകൈ. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഹരേ കൃഷ്ണ. സ്ക്രീന് കാണാൻ എല്ലാവർക്കും? ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാൻ സർവഭൂതേഷു സ്വാത്മനാ ഹരി ദൃശ്യേർബുദ്ധ്യാദിഭിർദ്രഷ്ടാ ലക്ഷണൈരനുമാപകൈ. ഭഗവാൻ സർവഭൂതേഷു ലക്ഷിതാ സ്വാത്മനാ ഹരി ഭഗവാൻ സർവഭൂതേഷു ലക്ഷിതാ സ്വാത്മനാ ഹരി ദൃശ്യേർബുദ്ധ്യാദിഭിർദ്രഷ്ടാ ലക്ഷണൈരനുമാപകൈ. കൃഷ്ണ പ്രഭു. ഒരാളായിട്ട് ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ.
പ്രേമ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാൻ സർവഭൂതേഷു ലക്ഷിത സ്വാത്മനാ ഹരി. ദൃശൈർബുദ്ധ്യാദിഭിർദ്രഷ്ട ലക്ഷണൈരനുമാപകൈ. ഹരി ഓം. ഹരി ഓം പ്രഭുജി. ഹരേ കൃഷ്ണ. രാജി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാൻ സർവഭൂതേഷു ലക്ഷിതാ സ്വൽപനാ ഹരിഃ. ദൃശൈർബുദ്ധ്യാദിഭിർദ്രഷ്ട ലക്ഷണൈ അനുമാപകൈ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാൻ സർവഭൂതേഷു ലക്ഷിതാ സ്വാത്മനാ ഹരിഃ. ദൃശൈർബുദ്ധ്യാദിഭിർദ്രഷ്ട ലക്ഷണേ അനുമാപകൈ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. അംബുജ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാൻ സർവഭൂതേഷു ലക്ഷിതസ്ത്വാത്മനാ ഹരി. ദൃശൈർബുദ്ധ്യാദിഭിർദ്രഷ്ട ലക്ഷണൈ അനുമാപകൈ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ശോഭാ പ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാൻ സർവഭൂതേഷു ലക്ഷിതാ സ്വാത്മനാ ഹരി. ദൃശ്യേർബുദ്ധ്യാദിഭിർദ്രഷ്ട ലക്ഷ്മണേർ അനുമാപകൈ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീജ വിജയ മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാൻ സർവഭൂതേഷു ലക്ഷിതാ സ്വാത്മനാ ഹരിഃ. ദൃശ്യബുദ്ധ്യാദിഭിർദ്രഷ്ട ലക്ഷണൈരനുമാപകൈ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. തങ്കമണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാൻ സർവഭൂതേഷു ലക്ഷിത സ്വാത്മനാ ഹരി. ദൃശൈർബുദ്ധ്യാദിഭിർദ്രഷ്ട ലക്ഷണൈർ അനുമാപകൈ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ. ശാരദ നായർ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാൻ സർവഭൂതേഷു ലക്ഷിത സ്വാത്മനാ ഹരിഃ. ദൃശ്യേർബുദ്ധ്യാദിഭിർദ്രഷ്ട ലക്ഷ്മണേ അനുമാപകൈ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. തങ്കമണി മാതാജി ചൊല്ലിയില്ല അല്ലേ? ഹരേ കൃഷ്ണ. ചൊല്ലി പ്രഭുജി. ഓക്കെ ഓക്കെ. ഹരേ കൃഷ്ണ. ഓക്കെ. ശാരദജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാൻ സർവഭൂതേഷു ലക്ഷിതാ സ്വാത്മനാ ഹരിഃ. ദൃശൈർബുദ്ധ്യാദിഭിർദ്രഷ്ട ലക്ഷണൈർ അനുമാപകൈ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സുവർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാൻ സർവഭൂതേഷു ലക്ഷിത സ്വാത്മനാ ഹരിഃ. ദൃശ്യൈർബുദ്ധ്യാദിഭിർദ്രഷ്ട ലക്ഷണൈർ അനുമാപകൈ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വത്സല മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. കേൾക്കുന്നില്ലേ പ്രഭുജി? കേൾക്കാം. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാൻ സർവഭൂതേഷു ലക്ഷിതാ സ്വാത്മനാ ഹരിഃ. ബുദ്ധ്യാദിഭിർദ്രഷ്ട ഗിരിജാസുകുമാരൻ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ.
ഗിരിജ സുകുമാര മാതാജി, ഹരേ കൃഷ്ണ മാതാജി, അൺമ്യൂട്ട് ചെയ്തോളൂ. സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഭഗവാൻ സർവഭൂതേഷു ലക്ഷിതത്വത്മനാ ഹരി. ദൃശ്യൈ ബുദ്ധ്യാഭിർദ്രഷ്ട ലക്ഷണൈർ അനുമാപകൈഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. മാലതി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാൻ സർവഭൂതേഷു ലക്ഷിതാ സ്വാത്മനാ ഹരി. ദൃശ്യൈർബുദ്ധ്യാദിഭിർദ്രഷ്ട ലക്ഷണൈർ അനുമാപകൈ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഗിരിജ സുകുമാര മാതാജി, ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാൻ സർവഭൂതേഷു ലക്ഷിത സ്വാത്മനാ ഹരി. ദൃശ്യൈർബുദ്ധ്യാദിഭിർദ്രഷ്ട ലക്ഷണൈരനുമാപകൈ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സിന്ധു മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാൻ സർവഭൂതേഷു ലക്ഷിതാ സ്വാത്മനാ ഹരി. ദൃശ്യൈർബുദ്ധ്യാദിഭിർദ്രഷ്ട ലക്ഷണൈർ അനുമാപകൈ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാൻ സർവഭൂതേഷു ലക്ഷിതസ്വാത്മനാ ഹരിഃ. ദൃശ്യൈർബുദ്ധ്യാദിഭിർദ്രഷ്ട്വാ ലക്ഷണൈ അനുമാപകൈഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശോഭ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാൻ സർവഭൂതേഷു ലക്ഷിതാ സ്വാത്മനാ ഹരി. ദൃശ്യൈർബുദ്ധ്യാദിഭിർദ്രഷ്ട ലക്ഷണൈർ അനുപാപകൈഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അനിത കുമാരി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാൻ സർവഭൂതേഷു ലക്ഷിതാ സ്വാത്മനാ ഹരി. ദൃശ്യൈർബുദ്ധ്യാദിഭിർദ്രഷ്ട ലക്ഷണൈർ അനുമാപകൈ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സതിദേവി അമ്മ മാതാജി, ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാൻ സർവഭൂതേഷു ലക്ഷിത സ്വാത്മനാ ഹരിഃ. ദൃശ്യൈർബുദ്ധ്യാദിഭിർദ്രഷ്ട ലക്ഷണൈർ അനുമാപകൈഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. രാമചന്ദ്ര പ്രഭു, ഹരേ കൃഷ്ണ പ്രഭു ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാൻ സർവഭൂതേഷു ലക്ഷിത സ്വാത്മനാ ഹരിഃ. ദൃശ്യൈർബുദ്ധ്യാദിഭിർദ്രഷ്ട ലക്ഷണൈർ അനുമാപകൈഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഗോപാല മാതാജി, ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഭഗവാൻ സർവഭൂതേഷു ലക്ഷിതാ സാത്മനാ ഹരി. ദൃശ്യൈർബുദ്ധ്യാദിഭിർദ്രഷ്ട ലക്ഷണൈർ അനുമാപകൈ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനിത ഉണ്ണികൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാൻ സർവഭൂതേഷു ലക്ഷിതസ്വാത്മനാ ഹരിഃ. ദൃശ്യൈർബുദ്ധ്യാദിഭിർദ്രഷ്ട ലക്ഷണൈർ അനുമാപകൈഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. സുരേന്ദ്രൻ പ്രഭു, ഹരേ കൃഷ്ണ പ്രഭു ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാൻ സർവഭൂതേഷു ലക്ഷിത സ്വാത്മനാ ഹരി. ദൃശ്യർബുദ്ധ്യാദിർദ്രഷ്ട ലക്ഷ്മണൈ അനുമാപകൈ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. ഈ ശ്ലോകത്തിന്റെ പദാനുപദാർത്ഥം വിവർത്തനം ഭാവാർത്ഥം നോക്കാം. ഭഗവാൻ പരമദിവ്യോത്തം പുരുഷൻ സർവ സർവം
ഓക്കെ, ഭാരതീയമ്മ മാതാജി ഉണ്ടോ? ചൊല്ലിക്കൊള്ളു മാതാജി. ഇത് ഒരു ശ്ലോകമേ ഇന്ന് ഉണ്ടാവുള്ളൂ, കുറച്ച് വലിയ ട്രാൻസ്ലേഷൻ ആണ്, ഇതിന്റെ ഭാവാർത്ഥമൊക്കെ വലുതാണ് പറഞ്ഞത്. ചൊല്ലിക്കൊള്ളു ഭാരതീയമ്മ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. കാണാലോ, സ്ക്രീന് കാണൂലേ? കാണാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാൻ സർവഭൂതേഷു ലക്ഷിതാ സ്വാത്മനാ ഹരിഃ. ദൃശ്യൈർബുദ്ധ്യാദിഭിർദ്രഷ്ട ലക്ഷണൈർധനുമാപകൈ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. ഭഗവാൻ പരമദിവ്യോത്ത പുരുഷൻ സർവം ഭൂതേഷു ജീവസത്തകളിൽ ലക്ഷിത ദൃശ്യമാകുന്നു. സ്വ ആത്മന ആത്മാവിനൊപ്പം ഹരി ഭഗവാൻ ദൃശ്യ കാണുന്നതെന്തും ബുദ്ധിയാദിഭി ബുദ്ധിയാൽ ദ്രഷ്ട കാണുന്നവൻ ലക്ഷണൈഹി വ്യത്യസ്ത അടയാളങ്ങളാൽ അനുമാപകൈഹി സങ്കല്പത്താൽ. വിവർത്തനം ഭാവാർത്ഥം യേശി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ജയ്. പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ വ്യക്തിഗത ആത്മാവിനോടൊപ്പം ഓരോ ജീവസത്തയിലും സ്ഥിതി ചെയ്യുന്നു. നാം ഈ പരമാർത്ഥത്തെ കാണുകയും ബുദ്ധിയുടെ സഹായത്താൽ സങ്കല്പിക്കുകയും ഉണരുകയും ചെയ്യുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭഗവാൻ നമ്മുടെ നഗ്ന നേത്രങ്ങൾക്ക് ദൃശ്യനല്ലാത്തതിനാൽ ഒരുവനെ അദ്ദേഹത്തെ ശരണം പ്രാപിക്കാനും അദ്ദേഹത്തിന് അതീന്ദ്രിയ പ്രേമയുത സേവന സമർപ്പണത്തിനും കഴിയുന്നത് എങ്ങനെയാണെന്ന് സാമാന്യ ജനത്തിന്റെ സർവജനീനമായ വിതർക്കം കഴിയുന്നത് എങ്ങനെയെന്നാണ് സാമാന്യ ജനത്തിന്റെ സാർവജനീനമായ വിതർക്കം. അത്തരമൊരു സാമാന്യ വ്യക്തിക്ക് സാമാന്യ ജ്ഞാനത്താലും അനുഭവത്താലും ഉണരുവാൻ കഴിയുന്നത് എങ്ങനെ എന്നതിന് ശ്രീ ശുകദേവ ഗോസ്വാമി ഒരു പ്രായോഗിക നിർദ്ദേശം നൽകുന്നു. യഥാർത്ഥത്തിൽ ഭഗവാനെ നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങളാൽ നിരൂപിക്കുവാൻ കഴിയില്ല. എന്നാൽ പ്രായോഗികമായ സേവന മനോഭാവത്താൽ ഭഗവത് സാന്നിധ്യത്തെ ഒരുവനെ ബോധ്യപ്പെടുത്തി കൊടുത്താൽ ഭഗവത് കൃപയാൽ വെളിപാടുണ്ടാവുകയും അത്തരമൊരു ശുദ്ധ ഭഗവത് ഭക്തന് ഭഗവത് സാന്നിധ്യം സർവദാ എല്ലായിടത്തും അനുഭവിക്കാൻ കഴിയുകയും ചെയ്യുന്നു. ബുദ്ധി പരമദിവ്യോത്തമ പുരുഷന്റെ പരമാത്മാംശത്തിന്റെ രൂപമാർഗ നിർദ്ദേശമാണെന്ന് അവന് നിരൂപിക്കാൻ കഴിയും. ഒരു സാധാരണ മനുഷ്യന് പോലും ഏവരുടെയും സംസർഗത്തിലുള്ള പരമദിവ്യോത്തമ പുരുഷന്റെ സാന്നിധ്യം മനസ്സിലാക്കുവാൻ വലിയ പ്രയാസമൊന്നുമില്ല. അതിനുള്ള മാർഗം താഴെ പറയുന്ന രീതിയിലാണ്. ഒരുവന് സ്വന്തം അസ്തിത്വം ഗ്രഹിക്കാനും അവൻ വർത്തിക്കുന്നുവെന്ന് സാക്ഷാത്തായി അനുഭവിച്ചറിയാനും കഴിയും. ഒരു പക്ഷേ വളരെ പെട്ടെന്ന് അത് അനുഭവിച്ചറിയാൻ അവന് കഴിഞ്ഞില്ലെങ്കിലും അല്പം ബുദ്ധി ഉപയോഗിച്ചാൽ ദേഹമല്ലെന്ന സത്യം അനുഭവിച്ചറിയാൻ അവന് കഴിയും. കൈ, കാൽ, തല, രോമം, അവയവങ്ങൾ എന്നിവയെല്ലാം അവന്റെ ശരീരത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളാണെന്ന് അവന് സ്പർശിച്ചറിയാൻ കഴിയും. എന്നാൽ കൈ, കാൽ, തല തുടങ്ങിയവയൊന്നും അവന്റെ ആത്മാവായി പ്രതിപാദിക്കാൻ കഴിയുകയില്ല. ആകയാൽ ബുദ്ധി ഉപയോഗിച്ചാൽ അവന്റെ ആത്മാവിനെ അവൻ കാണുന്ന മറ്റു വസ്തുക്കളിൽ നിന്നും വിശ്ലേഷിപ്പിക്കാനും വിവേചിച്ചറിയാനും അവന് കഴിയും. അതിനാൽ സ്വാഭാവികമായ നിർണയം എന്തെന്നാൽ ജീവസത്ത മനുഷ്യനായാലും മൃഗമായാലും ദ്രഷ്ടാവാണെന്നും അവൻ ഒഴികെ മറ്റെല്ലാ വസ്തുക്കളെയും കാണുന്നുവെന്നുമാണ്. ആകയാൽ ദ്രഷ്ടാവും ദൃഷ്ടി വിഷയവും തമ്മിൽ അന്തരമുണ്ട്. ഇപ്പോൾ സ്വന്തം പരിധികൾക്കപ്പുറമുള്ള കാര്യങ്ങളെ സാധാരണ ദൃഷ്ടി ഉപയോഗിച്ച് വീക്ഷിക്കുന്ന ജീവസത്തയ്ക്ക് സ്വതന്ത്രമായി കാണാനോ ചലിക്കാനോ ഉള്ള ശക്തിയില്ലെന്ന് അല്പം ബുദ്ധി ഉപയോഗിച്ചാൽ നമുക്ക് എളുപ്പം മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. സാധാരണമായ നമ്മുടെ പ്രവൃത്തികളും അനുഭവങ്ങളും നാനാവിധമായ സംശ്ലേഷണങ്ങളാൽ പ്രകൃതി നമുക്ക് നൽകിയ ശക്തിയുടെ വിവിധ രൂപങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. നമ്മുടെ കർമ്മേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും, അതായത് 1 കേൾവി, 2 സ്പർശം, 3 കാഴ്ച, 4 രുചി, 5 മണം എന്നീ ഗ്രഹണക്ഷമമായ 5 ഇന്ദ്രിയങ്ങളും, കൈകൾ, കാലുകൾ, സംഭാഷണം, വിസർജന അവയവങ്ങൾ അഥവാ വിരേചന അന്തരേന്ദ്രിയങ്ങൾ, പ്രത്യുൽപാദന അവയവങ്ങൾ എന്നീ 5 കർമ്മേന്ദ്രിയങ്ങളും, മനസ്സ്, ബുദ്ധി, അഹംബോധം എന്നീ നമ്മുടെ 3 ജ്ഞാനേന്ദ്രിയങ്ങളും, അങ്ങനെ മൊത്തം 13 ഇന്ദ്രിയങ്ങൾ പ്രകൃതി ശക്തിയുടെ സ്ഥൂലവും സൂക്ഷ്മവുമായ രൂപങ്ങളുടെ വൈവിധ്യമാർന്ന രചനകളാൽ നമുക്ക് നൽകപ്പെട്ടവയാണ്. അതുപോലെ തന്നെ
തെളിവായതാണ് ഗ്രഹണസമർത്ഥമായ നമ്മുടെ ദ്രവ്യങ്ങളെല്ലാം തന്നെ. അതായത് ദൃശ്യ വിഷയങ്ങളെല്ലാം തന്നെ ഭൗതിക പ്രകൃതിയാൽ ആവിഷ്കരിക്കപ്പെട്ട അക്ഷയമായ മാറ്റങ്ങളുടെയും സംശ്ലേഷണങ്ങളുടെയും രൂപങ്ങളുടെ ഉൽപ്പന്നങ്ങളല്ലാതെ മറ്റൊന്നുമല്ല. സാമാന്യ ജീവസത്തയ്ക്ക് സ്വതന്ത്രമായ ഗ്രഹണശക്തിയോ ചലനശക്തിയോ ഇല്ലെന്ന് ഇത് നിർണായകമായി തെളിയിക്കുന്നു. പ്രകൃതി ശക്തിയാൽ നമ്മുടെ അസ്തിത്വത്തെ അഥവാ വർത്തനത്തെ വ്യവസ്ഥീകൃതമാക്കപ്പെട്ടിരിക്കുന്നത് നമുക്ക് നിസ്സന്ദേഹം അനുഭവപ്പെടുന്നത് പോലെ കാണുവാൻ, അഥവാ ആരാണോ കാണുന്നത് അവൻ ദ്രഷ്ടാവ്. ആത്മാവും ഇന്ദ്രിയങ്ങളും ദൃശ്യവിഷയങ്ങളും ഭൗതികവുമാണെന്ന് നാം പര്യവസാനിപ്പിക്കുകയും ചെയ്യുന്നു. ദ്രഷ്ടാവിന്റെ ആത്മീയ ഗുണം ഭൗതികമായ ബദ്ധ അസ്തിത്വത്തിന്റെ നിയന്ത്രിത അവസ്ഥയിലുള്ള നമ്മുടെ അസംതൃപ്തിയിൽ പ്രകടമാകുന്നു. ആത്മാവും ദ്രവ്യവും തമ്മിലുള്ള അന്തരമാണത്. നിശ്ചയമായതും നിശ്ചിതമായതും എന്നാൽ വ്യക്തമായി പറയേണ്ടതില്ലാത്തതുമായ സാങ്കോപാംഗ വികാസം എന്ന പോലെ ദ്രവ്യത്തിന് ദൃശ്യശക്തിയും ചലനശക്തിയും വികസിപ്പിച്ചുവെന്ന് ആത്മജ്ഞാനപരമായ ചില വിതർക്കങ്ങളുണ്ട്. എങ്കിലും അത്തരം വാദങ്ങളെ അംഗീകരിക്കുവാൻ കഴിയില്ല. എന്തുകൊണ്ടെന്നാൽ ദ്രവ്യം എവിടെയെങ്കിലും ജീവൻ സൃഷ്ടിച്ചു എന്നതിന് പരീക്ഷണാർത്ഥമുള്ള യാതൊരു തെളിവുമില്ല. എത്ര തന്നെ കാമ്യമായാലും ഭാവിയെ വിശ്വസിക്കരുത്. ഭാവിയിൽ ദ്രവ്യത്തെ ആത്മാവായി മാറ്റാമെന്ന അഥവാ ജീവനില്ലാത്ത ദ്രവ്യത്തിൽ നിന്നും ജീവനുള്ളവയെ വികസിപ്പിക്കാമെന്ന നിരർത്ഥകമായ സംഭാഷണങ്ങൾ യഥാർത്ഥത്തിൽ വിഡിത്തമാണ്. എന്തെന്നാൽ ഒരു ദ്രവ്യവും ലോകത്തിന്റെ ഒരു ഭാഗത്തും ദൃശ്യശക്തിയുള്ളതായോ ചലനശക്തിയുള്ളതായോ ഒരിക്കലും വികസിച്ചിട്ടില്ല. ആകയാൽ ദ്രവ്യവും ആത്മാവും ഇരു വ്യത്യസ്ത സ്വത്വങ്ങളാണെന്ന് വ്യക്തമാണ്. അനന്തരം യഥാവണ്ണം ബുദ്ധി ഉപയോഗിക്കുക വഴി ഈ നിഗമനത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ബുദ്ധിയുടെ അനുശാസകനായോ ഉപഭോക്താവായോ നാം ആരെങ്കിലും അംഗീകരിക്കാത്ത പക്ഷം ബുദ്ധിയുടെ അല്പമാത്രമായ വിനിയോഗത്താൽ ദൃഷ്ടിഗോചരമായ വസ്തുക്കളെ ഒന്നിനെയും സചേതനമാക്കുവാൻ കഴിയുകയില്ലെന്ന ആശയത്തിലെത്തുന്നു. ഏതോ ഉന്നത അധികാരിയെ പോലെ ബുദ്ധി ഏകശാസനം നടത്തുന്നു. അപ്രകാരം ബുദ്ധിയുടെ വിനിമയം കൂടാതെ ജീവസത്തയ്ക്ക് കാണാനോ ചലിക്കാനോ ഭുജിക്കാനോ അല്ലെങ്കിൽ യാതൊന്നും തന്നെ പ്രവർത്തിക്കാനോ കഴിയുകയില്ല. ബുദ്ധിയുടെ ആനുകൂല്യം മുതലെടുക്കുന്നതിൽ പരാജയപ്പെടുമ്പോൾ ഒരുവൻ ബുദ്ധിഭ്രമം സംഭവിച്ചനായി തീരുന്നു. ആകയാൽ ജീവസത്ത ബുദ്ധിയുടെ ആശ്രിതനും അല്ലെങ്കിൽ പരമസത്തയുടെ ആജ്ഞാനുവർത്തിയുമാകുന്നു. അത്തരം ബുദ്ധി സർവവ്യാപിയാണ്. ഓരോ ജീവസത്തേക്കും അവൻ്റെതായ ബുദ്ധിയുണ്ട്. മാത്രവുമല്ല, പിതാവ് പുത്രന് നിർദ്ദേശം നൽകുന്നത് പോലെ ഈ ബുദ്ധി ഏതോ ഉന്നത അധികാരിയുടെ നിർദ്ദേശത്തിലുള്ളതാകുന്നു. ഓരോ വ്യക്തിഗത ജീവസത്തയുടെയും അന്തരംഗസ്ഥനായി വസിക്കുന്ന ഉന്നത അധികാരി പരമാത്മാവാകുന്നു. ഈ കേന്ദ്ര ആശയത്തിന്മേലുള്ള നമ്മുടെ അന്വേഷണത്തിൽ ഇനി പറയുന്ന വാദവിഷയത്തെ നമുക്ക് പരിഗണിക്കാം. ഒരു വശത്ത് നമ്മുടെ എല്ലാ ഗ്രഹണങ്ങളും അഥവാ അനുഭവങ്ങളും പ്രവർത്തനങ്ങളും അഥവാ കർമ്മങ്ങളും ഭൗതിക പ്രകൃതിയുടെ വിധാനങ്ങളാൽ വ്യവസ്ഥീകൃതമാക്കപ്പെട്ടിരിക്കുന്നു എന്ന് നാം തിരിച്ചറിയുന്നുവെങ്കിലും ഞാൻ ദർശിക്കുന്നു അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നു എന്ന് നാം സാമാന്യമായി വിചാരിക്കുകയും പറയുകയും ചെയ്യുന്നു. ആകയാൽ നമ്മുടെ ഭൗതികമായ കർമ്മേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും ഗ്രഹണസമർത്ഥമായ ഇന്ദ്രിയങ്ങളും 13 ഇന്ദ്രിയങ്ങളും ചഞ്ചലങ്ങളാണെന്ന് നമുക്ക് പറയാൻ കഴിയും. എന്തെന്നാൽ നാം ഭൗതിക ശരീരത്തോടൊപ്പം ആത്മാവിനെ സമീകരിക്കുകയാൽ പരമവ്യക്തിത്വത്തിന്റെ പരമതത്വം നമ്മുടെ അഭിലാഷങ്ങൾക്കനുസരിച്ച് നമുക്ക് മാർഗനിർദ്ദേശം നൽകുകയും നമുക്ക് ആവശ്യമായത് നൽകുകയും ചെയ്യും. പരമവ്യക്തിത്വത്തിന്റെ മാർഗനിർദ്ദേശത്തിന്റെ ആനുകൂല്യത്തെ ബുദ്ധിരൂപേണ മുതലെടുത്തുകൊണ്ട് ഞാൻ ഈ ദേഹമല്ല എന്ന നിഗമനത്തിൽ അഭ്യാസം തുടരുന്നതിനും കർമ്മത്തിലാകാനും നമുക്ക് കഴിയും. അല്ലെങ്കിൽ ബോധകരെന്നോ അഥവാ അധ്യാപകർ നിവർത്തകരെന്നോ ഉള്ള സ്വീയമായ മനോലൗല്യത്തിലായി കൊണ്ട് മിഥ്യയായ ഭൗതിക സായുജ്യത്തിലുള്ള വർത്തനമോ നമുക്ക് തിരഞ്ഞെടുക്കാൻ കഴിയുന്നു. അജ്ഞമായ ഭൗതിക മിഥ്യാധാരണ പ്രതിയോ അല്ലെങ്കിൽ നിജമായ ആത്മീയ ധാരണയെ പ്രതിയോ
ഉദിച്ചുയരുന്ന നമ്മുടെ അഭിലാഷത്തിൽ നമ്മുടെ സ്വാതന്ത്ര്യം അടങ്ങിയിരിക്കുന്നു. പരമാസ്തിത്വത്തെ അഥവാ പരമാത്മാവിനെ നമ്മുടെ യഥാർത്ഥ മിത്രവും മാർഗനിർദ്ദേശിയുമായി തിരിച്ചറിയുന്നത് വഴിയും പരമാത്മാവിന്റെ പരമപ്രജ്ഞയോടൊപ്പം നമ്മുടെ ബുദ്ധിയെ കൃത്യമായി യോജിപ്പിക്കുക വഴിയും സത്യമായ ആത്മീയ ധാരണയെ നമുക്ക് അനായാസേന പ്രാപ്തമാക്കാൻ കഴിയും. പരമാത്മാവും വ്യക്തിഗത ആത്മാവും രണ്ടും ആത്മാവാകിയാൽ ലക്ഷണപരമായി അഭിന്നവും ദ്രവ്യത്തിൽ നിന്നും ഭിന്നവുമാകും. എന്നാൽ പരമാത്മാവിനും വ്യക്തിഗത ആത്മാവിനും ഒരേ തലത്തിലാകാൻ കഴിയില്ല. എന്തെന്നാൽ ആജ്ഞ നൽകുന്നത് അഥവാ ബുദ്ധി നൽകുന്നത് പരമാത്മാവും വ്യക്തിഗത ആത്മാവ് ആ ആജ്ഞയെ അനുസരിക്കുന്നവനുമാകുന്നു. അപ്രകാരം കർമ്മങ്ങളെല്ലാം യഥാവണ്ണം നിർവഹിക്കപ്പെടുന്നു. വ്യക്തിഗത ആത്മാവ് പരമാത്മാവിന്റെ ആജ്ഞയുടെ പൂർണ്ണ ആശ്രിതനാണ്. എന്തുകൊണ്ടെന്നാൽ ഓരോ പദന്യാസത്തിലും കാണുക, കേൾക്കുക, ചിന്തിക്കുക, അനുഭവിക്കുക, ആഗ്രഹിക്കുക മുതലായ എല്ലാ കാര്യങ്ങളും പരമാത്മാവിന്റെ ആജ്ഞയെ സർവദാ അനുസരിക്കുന്നവനാണ് വ്യക്തിഗത ആത്മാവ്. സാമാന്യ ജ്ഞാനത്തെ സംബന്ധിച്ചിടത്തോളം ദ്രവ്യം, ആത്മാവ്, പരമാത്മാവ് എന്നീ 3 അസ്തിത്വങ്ങളുണ്ടെന്ന നിഗമനത്തിൽ നാം എത്തിച്ചേരുന്നു. ഭഗവത്ഗീതയിലോ വൈദിക ജ്ഞാനത്തിലോ കടക്കുന്ന പക്ഷം ദ്രവ്യം, വ്യക്തിഗത ആത്മാവ്, പരമാത്മാവ് എന്നീ 3 വ്യക്തിത്വങ്ങൾ പരമദിവ്യോത്തമ പുരുഷന്റെ ആശ്രിതരാണെന്ന് നമുക്ക് കൂടുതലായി മനസ്സിലാക്കാൻ കഴിയും. പരമാത്മാവ് പരമദിവ്യോത്തമ പുരുഷന്റെ ഭാഗിക വർണ്ണനം അഥവാ സമ്പൂർണ്ണ അംശമാണ്. പരമദിവ്യോത്തമ പുരുഷൻ അദ്ദേഹത്തിന്റെ ഭാഗിക വർണ്ണനാകിയാൽ മാത്രം സമ്പൂർണ്ണ ഭൗതിക ലോകത്തിലും ആധിപത്യം പുലർത്തുന്നു എന്ന് ഭഗവത്ഗീതയിൽ ഉറപ്പായി പറഞ്ഞിരിക്കുന്നു. ഈശ്വരൻ മഹത്വമുള്ളവനാകുന്നു. ആകയാൽ അദ്ദേഹം വ്യക്തിഗത ആത്മാക്കളുടെ ആവശ്യാനുസരണം ആജ്ഞകൾ മാത്രം പുറപ്പെടുവിക്കുന്ന ഒരുവനായിരിക്കുക സാധ്യമല്ല. അതിനാൽ പരമാത്മാവ് പരമവ്യക്തിത്വമായ പുരുഷോത്തമന്റെ പരമദിവ്യോത്തമ പുരുഷന്റെ സമ്പൂർണ്ണ വർണ്ണന അഥവാ ചിത്രീകരണമായിരിക്കുക സാധ്യമല്ല. വ്യക്തിഗത ആത്മാക്കളുടെ പരമാത്മാ സാക്ഷാത്കാരം ആത്മസാക്ഷാത്കാരത്തിന്റെ ആരംഭഘട്ടമാകുന്നു. അത്തരം ആത്മസാക്ഷാത്കാരത്തിന്റെ പുരോഗതിയിലൂടെ ഒരുവനെ ബുദ്ധിയുടെയും ആധികാരിക ഗ്രന്ഥങ്ങളുടെയും സഹായത്തോടെയും മുഖ്യമായും ഭഗവത് കൃപയാലും പരമദിവ്യോത്തമ പുരുഷനെ സാക്ഷാത്കരിക്കുവാൻ കഴിയുമാറാകും. ഭഗവത്ഗീത പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പീഠികയായ അഥവാ പ്രഥമ സങ്കല്പനവും തത്വവും, ശ്രീമദ് ഭാഗവതം ഭഗവത് ശാസ്ത്രത്തിന്റെ വർദ്ധമാനമായ വർണ്ണനയുമാകുന്നു. ആകയാൽ ഒരു പക്ഷി മറ്റൊരു പക്ഷിയോടൊപ്പം ഇരിക്കുന്നത് പോലെ ഉപനിഷത്തിലെ വർണ്ണന ഒരേ ശരീരവൃക്ഷത്തിനുള്ളിൽ ഉപസ്ഥിതനായ ബുദ്ധിയുടെ അനുശാസകന്റെ അഥവാ ഭഗവാന്റെ കൃപയ്ക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ദൃഢനിശ്ചയത്തിൽ നാം ഉറച്ചു നിൽക്കുന്ന പക്ഷം വേദങ്ങളിലെ വെളിപ്പെട്ട ജ്ഞാനത്തിന്റെ അർത്ഥം നിശ്ചയമായും നമ്മുടെ ദൃഷ്ടിക്ക് പ്രത്യക്ഷമായി തീരുന്നു. പിന്നെ പരമദിവ്യോത്തമ പുരുഷൻ വാസുദേവനെ സാക്ഷാത്കരിക്കുന്നതിൽ പ്രയാസം ഉണ്ടാവുകയില്ല. ആകയാൽ താദൃശമായ ബുദ്ധിവിനിമയത്താൽ ബുദ്ധിമാനായ വ്യക്തി അസംഖ്യം ജനന മരണങ്ങൾക്കും ശേഷം വാസുദേവന്റെ പാദാംബുജങ്ങളിൽ സ്വയം സമർപ്പണം ചെയ്യുന്നുവെന്ന് ഭഗവത്ഗീതയിൽ സ്ഥിരീകരിച്ചിരിക്കുന്നു. പ്രഭുപാദി ജയ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. മൂകം കരോതി വാചാലം ഭംഗും ലംഘയതേ ഗിരി യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം. ശ്രീ ചൈതന്യേശ്വരം നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ നാമിൻ. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ പ്രഭുപാദ ജയ ഗുരുമരാജ് ജയ ഗൗര പ്രേമാനന്ദേ ഹരേ. ഇപ്പോ ഇവിടെ ഈ ശ്ലോകത്തിൽ പറയുന്നു, പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ
വ്യക്തിഗത ആത്മാവിനോടൊപ്പം ഓരോ ജീവസത്തയിലും സ്ഥിതി ചെയ്യും. നാം ഈ പരമാർത്ഥത്തെ കാണുകയും ബുദ്ധിയുടെ സഹായത്താൽ സങ്കല്പിക്കുകയും ഉണരുകയും ചെയ്യുന്നു. അറിയാമല്ലേ, ഭഗവാൻ നമ്മുടെ ഹൃദയത്തിലെ പരമാത്മാവായിട്ടിരിക്കുന്നു അല്ലെ. ക്ഷീരോദകശായി വിഷ്ണു, 4 കൈകളോട് കൂടിയിട്ട് ക്ഷീരോദകശായി വിഷ്ണു എല്ലാവരുടെയും ഹൃദയത്തില് പരമാത്മാവായിട്ടിരിക്കുന്നു അല്ലെ. നമ്മൾ നേരത്തെ 2ാമത്തെ അധ്യായത്തിൽ തന്നെ 8ാമത്തെ ശ്ലോകത്തിലാണെന്ന് തോന്നുന്നു അല്ലെ, നമ്മൾ പഠിച്ചു. വലുപ്പം 8 ഇഞ്ച് വലുപ്പത്തില് നമ്മുടെ ഹൃദയത്തിലെ പരമാത്മാവായിട്ട് ക്ഷീരോദകശായി വിഷ്ണു ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിലും വസിക്കുന്നു എന്നുള്ള കാര്യം. ഭഗവത്ഗീതയില് നമ്മൾ പഠിക്കേണ്ട ഒരേ വൃക്ഷത്തിന്റെ കൊമ്പിലിരിക്കുന്ന 2 പക്ഷികളായിട്ട് ജീവാത്മാവിനെയും പരമാത്മാവിനെയും. 2 പക്ഷികളിൽ ഒരു പക്ഷി ആ വൃക്ഷത്തിന്റെ ഫലങ്ങളൊക്കെ കഴിക്കുന്നു, ജീവാത്മാവ് അല്ലെ. മറ്റൊരു പക്ഷി അതിനെ സാക്ഷിയായിട്ട് അവിടെ ഇരിക്കുന്നു, പരമാത്മാവ്. ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ പറയുന്നു, ഭഗവാൻ നമ്മുടെ നഗ്ന നേത്രങ്ങൾക്ക് ദൃശ്യനല്ലാത്തതിനാൽ ഒരുവൻ അദ്ദേഹത്തെ ശരണം പ്രാപിക്കാനും അദ്ദേഹത്തിന് പ്രേമേത സേവന സമർപ്പണത്തിനും കഴിയുന്നത് എങ്ങനെയെന്ന് സാമാന്യ ജനത്തിന്റെ സാർവജനീനമായ വിതർക്കം. എങ്ങനെയെന്നാണ് സാമാന്യ ജനത്തിന്റെ സാർവജനീനമായ വിതർക്കം. അത്തരം ഒരു സാമാന്യ വ്യക്തിക്ക് സാമാന്യ ജ്ഞാനത്താലും അനുഭവത്താലും ഉണരുവാൻ കഴിയുന്നത് എങ്ങനെയെന്നതിന് ശ്രീ ശുകദേവ ഗോസ്വാമി ഒരു പ്രായോഗിക നിർദ്ദേശം നൽകുന്നു. യഥാർത്ഥത്തിൽ ഭഗവാനെ നമ്മുടെ ഇന്ദ്രിയങ്ങളാൽ നിരൂപിക്കുവാൻ കഴിയില്ല. എന്നാൽ പ്രായോഗികമായ സേവന മനോഭാവത്താൽ ഭഗവത് സാന്നിധ്യത്തെ ഒരുവനെ ബോധ്യപ്പെടുത്തി കൊടുത്താൽ ഭഗവത് കൃപയാൽ വെളിപാടുണ്ടാവുകയും അത്തരമൊരു ശുദ്ധ ഭഗവത് ഭക്തന് ഭഗവത് സാന്നിധ്യം സർവ്വതാ എല്ലായിടത്തും അനുഭവിക്കുവാൻ കഴിയുകയും ചെയ്യും. നമ്മുടെ ഗുരു പരമ്പരയിലൂടെ മനസ്സിലാക്കുന്നു, അതുപോലെ തന്നെ ശാസ്ത്രങ്ങളിലൂടെ മനസ്സിലാക്കുന്നു ഭഗവാനെ കുറിച്ചിട്ടും അല്ലെ. ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനേതി ശബ്ദതി എന്ന് ശ്രീമദ് ഭാഗവത്തിലും പറഞ്ഞു. ബ്രഹ്മൻ, പരമാത്മാ, ഭഗവാൻ ഈ 3 തലത്തിലാണ് പരമസത്യത്തെ ആരാധിക്കുന്നത്. 3 തലത്തിൽ ഏറ്റവും ഉയർന്ന തലത്തിലുള്ളതാണ് ഭഗവാൻ എന്നുള്ളത് പറഞ്ഞു അല്ലെ. നേരത്തെ ഇവിടെ പറഞ്ഞു, യോഗികളും മറ്റുമൊക്കെ ധ്യാനിക്കുന്നു പരമാത്മാവിനെ. ശാസ്ത്രങ്ങള് നിന്ന് മനസ്സിലാക്കുകയോ അല്ലെങ്കിലും നമ്മുടെ ആ പരമ്പരയിൽ നിന്ന് ആചാര്യന്മാരിൽ നിന്നൊക്കെ ഉള്ള ജ്ഞാനം നേടുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഏതൊരു വ്യക്തിക്കും ശാസ്ത്രത്തിലും അങ്ങനെയുള്ള ഗുരുക്കന്മാരിലും ഒക്കെ വിശ്വാസമുണ്ടെങ്കിൽ ആർക്കും തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് അല്ലെ. നമ്മൾ ഈ ശരീരമല്ല, ആത്മാവാണ്, ഭഗവാന്റെ അംശമാണ്. നമുക്ക് ഭഗവത്ഗീതയിലൂടെ 2ാം അധ്യായത്തിൽ തന്നെ ശ്രീല പ്രഭുപാദർ വളരെ വിശദമായിട്ട് നമുക്ക് മനസ്സിലാക്കി തരുന്നു. ഇപ്പൊ കാണിച്ചു കൊടുക്കാനായിട്ട് സാധിക്കില്ല അല്ലെ. പ്രഭുപാദരുടെ അടുത്ത് തന്നെ വന്നിട്ട് ചില ആൾക്കാരൊക്കെ പറയുകയുണ്ടായി, നിങ്ങൾ ഭഗവാനെ കണ്ടിട്ടുണ്ടോ? പ്രഭുപാദർ പറഞ്ഞാ ഉണ്ട്, എനിക്ക് കാണിച്ചു തരാൻ പറ്റും. പ്രഭുപാദർ ചോദിച്ചു, നിനക്ക് ഭഗവാൻ അറിയോ? അറിഞ്ഞെങ്കിലല്ലേ നിനക്ക് കാണിച്ചു തന്നിട്ട് കാര്യമുള്ളൂ. ഭഗവാനെ ഒരാളെ കണ്ടു കഴിഞ്ഞാല് നമുക്ക് ഇന്ന ആളാണെന്ന് തിരിച്ചറിയാൻ പറ്റുന്നുണ്ടെങ്കിലല്ലേ കാണിച്ചു തന്നിട്ട് കാര്യമുള്ളൂ അല്ലേ. അപ്പൊ ഭഗവാനാണെന്ന് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരുന്നത് ഭഗവാനാണെന്ന് നിനക്ക് കൂടി അറിയണ്ടേ, അത് ഭഗവാനാണെന്ന് ബോധ്യം വേണ്ടേ. അപ്പൊ നിനക്ക് എങ്ങനെ അറിയുന്നു? ഇത് മനസ്സിലാക്കാനാണ് നമ്മൾ ശാസ്ത്രങ്ങളിലും ഗുരുക്കന്മാരിലും ഒക്കെ അവരുടെ വാക്കുകളൊക്കെ വിശ്വസിക്കണം എന്ന് പറയുന്നത് അല്ലെ. അല്ലാതെ ഭഗവാൻ ഉണ്ടെങ്കിൽ എനിക്കിപ്പോ കാണിച്ചതാ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് സാധിക്കുന്നതല്ല അല്ലെ. എന്നാൽ നമ്മള് അങ്ങനെയുള്ള ശാസ്ത്രങ്ങളിൽ നിന്നുള്ള വാക്കുകളൊക്കെ വിശ്വസിച്ച് നമ്മുടെ ആചാര്യന്മാര് അവരൊക്കെ ഭഗവാനെ നേരിട്ട് കണ്ട് ഭഗവാന്റെ സദാസമയം ഭഗവാന്റെ സേവനങ്ങളൊക്കെ ചെയ്യുന്ന നമ്മൾ നേരത്തെ പഠിച്ചു. ഗുരു എന്ന് പറയുന്നത് ഭഗവാന്റെ പ്രതിനിധിയാണ്. അവരെല്ലാം ഈ നമ്മളെ പോലുള്ള ബദ്ധ ജീവാത്മാക്കളെല്ലാം അവരൊക്കെ ഭഗവാന്റെ നിത്യലീലയുള്ളവരാണ്. അവരൊക്കെ മഞ്ജരിമാരും മറ്റുള്ള സഖിമാരൊക്കെയാണ്. ലീലകൾ ചെയ്യുന്നതിനായിട്ട് വീണ്ടും ഇവിടെ അവതരിച്ചിട്ടുള്ളതാണ് അല്ലെ. അപ്പൊ അവരുടെ വാക്കുകൾ ആചാര്യന്മാരായിട്ട് വന്നിട്ടുള്ള അവരുടെ വാക്കുകൾ നമ്മൾ വിശ്വസിക്കണം. അവർ പറയുന്നത് പോലെ ഭക്തിയുടെ സേവന പ്രവർത്തനങ്ങളൊക്കെ
ചെയ്യണം അല്ലെ. അപ്പൊ അങ്ങനെയാണെങ്കിലേ നമുക്കും ആ ഭഗവാന്റെ കാരുണ്യം അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. പിന്നീട് ഇവിടെ പറയുന്നു, സ്വന്തം പരിധികൾക്ക് അപ്പുറമുള്ള കാര്യങ്ങളെ സാധാരണ ദൃഷ്ടി ഉപയോഗിച്ച് വീക്ഷിക്കുന്ന ജീവസത്തയ്ക്ക് സ്വതന്ത്രമായി കാണാനോ ചലിക്കാനോ ഉള്ള ശക്തിയില്ലെന്ന് അല്പം ബുദ്ധി ഉപയോഗിച്ചാൽ നമുക്ക് എളുപ്പം മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. സാധാരണമായ നമ്മുടെ പ്രവൃത്തികളും അനുഭവങ്ങളും നാനാവിധമായ സംശ്ലേഷണങ്ങളാൽ പ്രകൃതി നമുക്ക് നൽകിയ ശക്തിയുടെ വിവിധ രൂപങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. നമ്മുടെ കർമ്മേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും പിന്നെ മനസ്സ്, ബുദ്ധി, അഹംബോധം എന്നീ 3 ജ്ഞാനേന്ദ്രിയങ്ങളും അങ്ങനെ 13 ഇന്ദ്രിയങ്ങളും പ്രകൃതി ശക്തിയുടെ സ്ഥൂലവും സൂക്ഷ്മമായ രൂപങ്ങളുടെ വൈവിധ്യമാർന്ന രചനകളാൽ നമുക്ക് നൽകപ്പെട്ടതാണ്. ഓ നമ്മൾ എല്ലാം ചെയ്യുന്നു എന്ന് നമ്മൾ പറയും അല്ലെ. ഞാൻ ചെയ്യുന്നു, ഞാൻ കാണുന്നു. ഇവിടെ അതിനെ കുറിച്ചിട്ട് പറയുന്നു. അതുപോലെ തെളിവായതാണ് ഗ്രഹണ സമർത്ഥമായ നമ്മുടെ ദ്രവ്യങ്ങളെല്ലാം തന്നെ, അതായത് ദൃശ്യ വിഷയങ്ങളെല്ലാം തന്നെ പ്രകൃതി ശക്തിയാൽ ആവിഷ്കരിക്കപ്പെട്ട അക്ഷയമായ മാറ്റങ്ങളുടെയും സംശ്ലേഷങ്ങളുടെയും രൂപങ്ങളുടെ ഉൽപ്പന്നങ്ങളല്ലാതെ മറ്റൊന്നുമല്ല. സാമാന്യ ജീവസത്തയ്ക്ക് സ്വതന്ത്രമായ ഗ്രഹണശക്തിയോ ചലനശക്തിയോ ഇല്ലെന്ന് ഇത് നിർണായകമായി തെളിയിക്കുന്നു. എന്നിട്ട് പ്രഭുപാദർ ഇവിടെ പറയുന്നു, ദ്രവ്യത്തിന് ദൃശ്യശക്തിയും ചലനശക്തിയും വികസിപ്പിച്ചുവെന്ന് അല്പജ്ഞാനപരമായ ചില വിതർക്കങ്ങളുണ്ട്. എങ്കിലും അത്തരം വാദങ്ങളെ അംഗീകരിക്കുവാൻ കഴിയില്ല. എന്തുകൊണ്ടെന്നാൽ ദ്രവ്യം എവിടെയെങ്കിലും ജീവൻ സൃഷ്ടിച്ചു എന്നതിന് പരീക്ഷണാർത്ഥമുള്ള യാതൊരു തെളിവുമില്ല. എത്ര തന്നെ കാമ്യമായാലും ഭാവിയിൽ ദ്രവ്യത്തെ ആത്മാവായി മാറ്റാമെന്ന അഥവാ ജീവനില്ലാത്ത ദ്രവ്യത്തിൽ നിന്നും ജീവനുള്ളവയെ വികസിപ്പിക്കാമെന്ന നിരർത്ഥകമായ സംഭാഷണങ്ങൾ യഥാർത്ഥത്തിൽ വിഡിത്തമാണ്. എന്തെന്നാൽ ഒരു ദ്രവ്യവും ലോകത്തിന്റെ ഒരു ഭാഗത്തും ദൃശ്യശക്തിയുള്ളതായോ ചലനശക്തിയുള്ളതായോ ഒരിക്കലും വികസിച്ചിട്ടില്ല. ആകയാൽ ദ്രവ്യവും ആത്മാവും ഇരു വ്യത്യസ്ത സ്വത്വങ്ങളാണെന്ന് വ്യക്തമാണ്. അനന്തരം യഥാവണ്ണം ബുദ്ധി ഉപയോഗിക്കുക വഴി ഈ നിഗമനത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. പറയുന്നു, ബുദ്ധിയുടെ ആനുകൂല്യം മുതലെടുക്കുന്നതിൽ പരാജയപ്പെടുമ്പോൾ ഒരുവൻ ബുദ്ധിഭ്രമം സംഭവിച്ചവനായി തീരുന്നു. ആകയാൽ ജീവസത്ത ബുദ്ധിയുടെ ആശ്രിതനും അല്ലെങ്കിൽ പരമസത്തയുടെ ആജ്ഞാനുവർത്തിയുമാകുന്നു. അത്തരം ബുദ്ധി സർവ്വവ്യാപിയാണ്. ഓരോ ജീവസത്തയ്ക്കും അവൻ്റെതായ ബുദ്ധിയുണ്ട്. മാത്രമല്ല പിതാവ് പുത്രന് നിർദ്ദേശം നൽകുന്നത് പോലെ ഈ ബുദ്ധി ഏതോ ഉന്നത അധികാരിയുടെ നിർദ്ദേശത്തിലാവുന്നു. ഓരോ വ്യക്തിഗത ജീവസത്തയുടെയും അന്തരംഗസ്ഥനായി വസിക്കുന്ന ഉന്നത അധികാരി പരമാത്മാവായിട്ട് ഭഗവാൻ നമ്മുടെയൊക്കെ ഹൃദയത്തിലുണ്ട്. നമുക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങളൊക്കെ ആ പരമാത്മാവ് തന്നെ നൽകുന്നുണ്ട് അല്ലെ. എന്നാൽ നമ്മളത് കേൾക്കാതെ നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ മറ്റുള്ള തരത്തിലേക്ക് നമ്മുടെ ജീവിതം പോകും അല്ലെ. നമ്മൾ തെറ്റായ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ പരമാത്മാവ് പറയും ഇത് തെറ്റാണ്, ചെയ്യരുത് എന്നുള്ള കാര്യം. എന്നാലും അതിനെയും എന്താ പറയാ, അത് കേൾക്കാത്ത തരത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യും. പരമ അസ്തിത്വത്തെ അഥവാ പരമാത്മാവിനെ നമ്മുടെ യഥാർത്ഥ മിത്രവും മാർഗനിർദ്ദേശിയുമായി തിരിച്ചറിയുന്നത് വഴിയും
പരമാത്മാവിന്റെ പരമപ്രജ്ഞയോടൊപ്പം നമ്മുടെ ബുദ്ധിയെ കൃത്യമായി യോജിപ്പിക്കുക വഴിയും സത്യമായ ആത്മീയ ധാരണയെ നമുക്ക് അനായാസേന പ്രാപ്തമാക്കാൻ കഴിയും. പരമാത്മാവും വ്യക്തിഗത ആത്മാവും രണ്ടും ആത്മാവാകിയാൽ ലക്ഷണപരമായി അഭിന്നവും ദ്രവ്യത്തിൽ നിന്നും ഭിന്നവുമാണ്. എന്നാൽ പരമാത്മാവിനും വ്യക്തിഗത ആത്മാവിനും ഒരേ തലത്തിലാകാൻ കഴിയുകയില്ല. എന്തെന്നാൽ ആജ്ഞ നൽകുന്നത് അഥവാ ബുദ്ധി നൽകുന്നത് പരമാത്മാവും വ്യക്തിഗത ആത്മാവ് ആജ്ഞയെ അനുസരിക്കുന്നവനുമാകുന്നു. എന്താ പറയാ, പരമാത്മാവിന്റെ ഭാഗം തന്നെയാണ് ജീവാത്മാവ് അല്ലെ. എന്നാൽ ഒരിക്കലും രണ്ടും ഒന്നല്ല അല്ലെ. ഭഗവാന്റെ അംശം തന്നെയാണ് ജീവാത്മാവ്. നമ്മൾ ഒരിക്കലും ഭഗവാനല്ല, പരമാത്മാവല്ല, പരമാത്മാവിന്റെ ഭാഗമാണ് ജീവാത്മാവ്. നേരത്തെ പഠിച്ചു അല്ലെ നമ്മള്. പരമാത്മാവ് എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിലെ 8 ഇഞ്ച് വലുപ്പത്തിൽ അല്ലെ. എന്നാൽ ആത്മാവിന്റെ വലുപ്പം എന്താണ്? ഒരു തലമുടി 10,000 ആയിട്ട് ഭാഗിച്ചു കഴിഞ്ഞാല് അതില് ഒരു ഭാഗമാണെന്ന് പഠിച്ചു. പിന്നീട് ഇതിന്റെ അവസാന ഭാഗങ്ങളിൽ പ്രഭുപാദർ പറയുന്നു, വ്യക്തിഗത ആത്മാക്കളുടെ പരമാത്മ സാക്ഷാത്കാരം ആത്മസാക്ഷാത്കാരത്തിന്റെ ആരംഭഘട്ടമാകുന്നു. അത്തരം ആത്മസാക്ഷാത്കാരത്തിന്റെ പുരോഗതിയിലൂടെ ഒരുവന് ബുദ്ധിയുടെയും ആധികാരിക ഗ്രന്ഥങ്ങളുടെയും സഹായത്തോടെയും മുഖ്യമായും ഭഗവത് കൃപയാലും പരമദിവ്യോത്തമ പുരുഷനെ സാക്ഷാത്കരിക്കുവാൻ കഴിയുമാറാകുന്നു. ഭഗവത്ഗീത പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പീഠികയായ സങ്കല്പനവും ശ്രീമദ് ഭാഗവതം ഭഗവത് ശാസ്ത്രത്തിന്റെ വർദ്ധമാനമായ വർണ്ണനയുമാകുന്നു. ആകയാൽ ഒരു പക്ഷി മറ്റൊരു പക്ഷിയോടൊപ്പം ഇരിക്കുന്നത് പോലെ ഒരേ ശരീരവൃക്ഷത്തിനുള്ളിൽ ഉപസ്ഥിതനായ ബുദ്ധിയുടെ അനുശാസകന്റെ അഥവാ ഭഗവാന്റെ കൃപയ്ക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ദൃഢനിശ്ചയത്തിൽ നാം ഉറച്ചു നിൽക്കുന്ന പക്ഷം വേദങ്ങളുടെ വെളിപ്പെട്ട ജ്ഞാനത്തിന്റെ അർത്ഥം നിശ്ചയമായും നമ്മുടെ ദൃഷ്ടിക്ക് പ്രത്യക്ഷമായി തീരുന്നു. പിന്നെ പരമദിവ്യോത്തമ പുരുഷൻ വാസുദേവനെ സാക്ഷാത്കരിക്കുന്നതിൽ പ്രയാസം ഉണ്ടാവുകയില്ല. ആകയാൽ തഥാദൃശമായ ബുദ്ധിവിനിമയത്താൽ ബുദ്ധിമാനായ വ്യക്തി അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം വാസുദേവന്റെ പദാംബുജങ്ങളിൽ സ്വയം സമർപ്പണം ചെയ്യുന്നത് ഭഗവത്ഗീതയിൽ സ്ഥിരീകരിച്ചിരിക്കുന്നു. ഭഗവത്ഗീത 7:19 ബഹുനാം ജന്മനാമന്തേ നാനവാൻമാൻ പ്രപദ്യതേ വാസുദേവ സർവമിതി സമഹാത്മാ സുദുർലഭം. ജ്ഞാനവാനായിട്ടുള്ള വ്യക്തി അനേകം ജനന മരണങ്ങൾക്ക് ശേഷം അല്ലെ കൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്നുള്ള സത്യം മനസ്സിലാക്കുകയും അങ്ങനെ ആ ഭക്തിയുത സേവനത്തിലേക്ക് വരികയും ചെയ്യും. गणराज श्रीमद भागवतम की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंद हरे कृष्ण. 36ാമത്തെ ശ്ലോകം നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈയെത്താം. സംശയങ്ങളൊന്നും ഇല്ലാത്തവർക്ക് എക്സിറ്റ് ആവാം. വാഞ്ചകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യോ പതിദാനം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. വൈഷ്ണവ